എൻ്റെ പേര് Ankitha Sreedhar and welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നല്ല സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. സോ ഇന്ന് ഞാൻ സത്യം പറയുള്ളൂ ഒരു കിഡിലൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എനിക്ക് ഉറപ്പായി ഇന്ന് മിക്കവർക്കും ഇഷ്ടപ്പെടും ഈ വീഡിയോ എന്നുള്ള കാര്യം. സോ നമ്മൾ ഇന്ന് ഒരു കഫേയിലാണ് പോകുന്നത്. ആ കഫേ എന്ന് പറഞ്ഞാൽ നമുക്ക് ചുമ്മാ എന്താ പറയുക, കഫേ എന്ന് പറയാൻ പറ്റില്ല ആക്ച്വലി. അത് കഫേൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ അതൊരു സൂപ്പർ കാർസിൻ്റെ ഒരു ഷോറൂമാണ് ആക്ച്വലി. ഫുൾ എക്സോട്ടിക് സൂപ്പർ കാർസ്, ലക്ഷറിയസ് കാർസിൻ്റെ ഒരു ഷോറൂമാണ് കേട്ടോ. ഡട്ടൺ ഗരാജ് ഡട്ടൺ ഗാരേജ് എന്നാണ് അതിൻ്റെ പേര്. പിന്നെ എന്താണ്, അപ്പോൾ അവർ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കഫേ പോലെയായി, ഡട്ടൺ കഫേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ആ കഫേ പോയി എന്നിട്ട് ഇങ്ങനെ വിത്ത് ഓൾ ദ സൂപ്പർ കാർ ആംബിയൻസ് നമുക്കിങ്ങനെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ ഞങ്ങൾ മെയിൻലി വീഡിയോ എടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് പോകുന്നത്. ഫോട്ടോയിൽ കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ പോയാൽ എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ പുറത്തൊക്കെ കാണുമ്പോൾ ഇതൊരു ഭയങ്കര ഒരു ലോക്കൽ ഒരു ഏരിയ പോലെ തോന്നുന്നു. സംഭവം എന്ന് വെച്ചാൽ ഇത് സിറ്റിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ. സോ എനിവേയ്സ് നമുക്ക് അകത്ത് കയറി എത്രത്തോളം ഹൈപ്പ് ഇതിനുണ്ട് എന്നുള്ള കാര്യം ഒന്ന് നോക്കാം. സോ ഗൈസ്, നമ്മൾ ഉള്ളിൽ കയറാൻ പോകണം ആക്ച്വലി. അപ്പുറം ഇപ്പുറമൊക്കെ കുറേ അടിപൊളി കിടിലം വണ്ടിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഓ മൈ ഗോഡ്, എൻട്രൻസ് തന്നെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു റിസപ്ഷൻ ഏരിയ ആണ് കേട്ടോ. പക്ഷേങ്കിൽ ഫുൾ പഴയ ക്ലാസിക് കാർസാണ് ആക്ച്വലി കേട്ടോ. ഞാൻ ഓരോ കാറിൻ്റെയൊക്കെ എന്താ പറയുക കൂടുതൽ ഇൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ജസ്റ്റ് ഒരു എൻട്രൻസ്. ആ കാണുന്നത് അവിടെ ജസ്റ്റ് ഒരു റിസപ്ഷൻ ഏരിയ ആണ്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് കടന്നാലാണ് കഫേയും ഒക്കെ വരുന്നത്. അതിൻ്റെ ഉള്ളിലും ഫുൾ കാറുകളാട്ടോ. ഹോൾ ആംബിയൻസ് തന്നെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഈ ബോളായാലും എല്ലാം നോക്കിയില്ല, ഈ റൈറ്റിംഗ് ആയാലും എല്ലാം. ഈ ഇപ്പം ഡട്ടൺ ആൻഡ് സൺസ് എന്ന് പറഞ്ഞ ബോർഡൊക്കെ ഒരുമാതിരി പഴകിയ ബോർഡ് പോലെയൊക്കെ, പക്ഷെ അതിന് അതിൻ്റേതായ ഒരു എലഗൻസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇനി അടുത്ത റൂം എൻ്റെ പൊന്നോ ഇതാണ് കാണേണ്ടത് ആക്ച്വലി കേട്ടോ. കിടുക്കനാണ്, കിടുക്കൻ. ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഡട്ടൺ ഗരാജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1911 ആൽബർട്ട് ഒക്ടാവിയസ് ഡട്ടൺ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ സ്റ്റാർട്ട് ചെയ്തതാട്ടോ ഇത്. അപ്പോൾ അവർ ഫാമിലി ഓൺഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞൊരു സംരംഭമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഈ ഡട്ടൺ ഫാമിലിനെ പൊതുവെ അറിയപ്പെടുന്നത് ദ ഫസ്റ്റ് ഫാമിലി ഓഫ് ഓട്ടോമോട്ടീവ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. കാരണം അത്രയും മുന്നേ എത്രയോ കൊല്ലങ്ങളായില്ലേ, 100 വർഷത്തിൽ പഴക്കമുണ്ട്. ഓക്കെ, ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 1987 ആയ സമയത്ത് ഈ CPE ക്യാപിറ്റൽ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഇവരെ സ്പോൺസർ ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് ഇന്നിപ്പം ഡട്ടൺ ഗ്രൂപ്പ് ഓൺ ചെയ്തിരിക്കുന്നത് ഡട്ടൺ ഫാമിലി കൂടാതെ CPE ക്യാപിറ്റലും രണ്ടാളും കൂടെയാണ്. അതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു ഹിസ്റ്ററി എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ ഡട്ടൺ ഗരാജ് ആക്ച്വലി പിന്നെ മെൽബണിൽ മാത്രമല്ല, സിഡ്നിയിലും ഉണ്ട്, ബ്രിസ്ബെയിനിലും ഉണ്ട്. പക്ഷേ ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ മെൽബണിലേതാണ് ഏറ്റവും കിടുക്കൻ എന്നാണ് ഞാൻ കേട്ടത് കേട്ടോ. സത്യമാണോന്നറിയില്ല. അങ്ങനെ ജീവിതത്തിൽ ഇതുവരെ കാണാൻ പറ്റാത്ത കാറുകൾ ഇപ്പോൾ കണ്ടു. ഇത് ഫെറാറിയാണ്. നമ്മൾ ആ ഒരു ഏരിയ മൊത്തം ആക്ച്വലി അവിടെ മൊത്തം പോഷയായിരുന്നു. അത് കഴിഞ്ഞത് ആ കാറും പോഷയാണ്. ഇതിപ്പോൾ ഫെറാറി ആൻഡ് ഇത് മെർസിഡീസ് ബെൻസ് ആൻഡ് ആ കാണുന്ന ബ്ലൂ ആണ് ജാഗ്വാർ. ഈ കാറൊക്കെ ഒരുമാതിരി എന്താ പറയുക, സ്പേസിലൊക്കെ ഓടിക്കുന്ന ഒരുമാതിരി വണ്ടി പോലൊക്കെ തോന്നുന്നുണ്ട്. വാസറാട്ടീൻ്റെ ഭയങ്കരം എത്രത്തോളം എന്താ പറയുക ക്യാമറയിൽ അത് കാണാൻ പറ്റുന്നില്ല, ഭയങ്കരം വലുതായിട്ട്. ഇത് കൈൻഡ് ഓഫ് റേസിംഗ് കാറാണ്, പക്ഷേ ഇതെങ്ങനെ റോഡിലെടുത്ത് ഓടിക്കും എന്ന് എനിക്കറിഞ്ഞൂടെ. ഇത് അത്രയും വലുതാണ് ആക്ച്വലി, അത്രയും വീതിയുണ്ട് ഇവിടെ. അപ്പോൾ അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഓ മൈ ഗോഡ്, സോ കൂൾ ആക്ച്വലി. ഗൈസ്, നമ്മളിപ്പം നിന്നിട്ടുള്ള ഈ ഒരു റൂം ഫുൾ കളർഫുൾ കാറാട്ടോ. ഫുൾ കളർഫുള്ളാണ്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ വിവരമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഏട്ടനോട് വന്നിട്ട് ആകെ മൊത്തം സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ജീവിതത്തിൽ ഇതുവരെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. അതൊക്കെ പറഞ്ഞ് എന്നോട് കുറേ നന്ദിയൊക്കെ പറഞ്ഞു. ഞാനത് കണ്ടുപിടിച്ചത് ആക്ച്വലി. എന്നിട്ട് അപ്പം എന്താ പറയുക, അപ്പോൾ ഈ ഒരു പോർഷൻ കൂടാണ്ട് അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും ഒരു മരി ഇടുങ്ങിയ ഇരുട്ടതായ റൂമുണ്ട്. അവിടെ കുറേ ബെൻറ്റ്ലിയും പോഷയും അങ്ങനത്തെ കുറേ സില്ലി കാർസൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കഫറ്റീരിയ കണ്ടിട്ടില്ല, നമ്മൾ ആക്ച്വലി അതിനാണല്ലോ ഇവിടെ വരുന്നത്. അപ്പോൾ കഫറ്റീരിയ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു ചെറിയൊരു കഫറ്റീരിയ ആണ് കേട്ടോ. പക്ഷേ ആക്ച്വലി ഈ ഒരു ഐഡിയ കിട്ടുമല്ലോ അല്ലേ, അവർക്ക് എന്താ പറയുക, സാധാരണക്കാർക്ക് ഈ വണ്ടിയൊക്കെ ഒന്ന് കാണണം എന്ന് എന്തായാലും ഒബ്വിയസ്ലി ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് അതൊക്കെ കാണാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ ഇങ്ങനത്തെ ഒരു സംഭവം. ഈ റോൾസ് റോയ്സ് ഒക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടോ. ഒരു മില്യനെയർ ആയിട്ട് വേണം എനിക്ക് ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു കാറ് വാങ്ങിക്കാൻ. നമുക്ക് ആഗ്രഹിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഈ കാണുന്ന വണ്ടി നമ്മുടെ ഓസ്ട്രേലിയൻ ഇതാണ്, ബോണാണ് കേട്ടോ. ഹോൾഡൻ എന്ന് പറഞ്ഞ ഓസ്ട്രേലിയൻ ബ്രാൻഡാണ് ആക്ച്വലി. അതിൻ്റെ തന്നെ വണ്ടിയാണ് ആ കാണുന്ന ഗ്രീനും. ഇവിടെ അത്യാവശ്യം നല്ല കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു പിന്നെ കാറാണ് ഹോൾഡൻ്റെ. കുറേ വെറൈറ്റി കാർസ് ഉണ്ട് ഇവിടെ. ഏറ്റവും കൂടുതലുള്ള വണ്ടി അതെന്ന് അറിയോ, പോർഷയും മെർസിഡീസ് ബെൻസും ആണ് കേട്ടോ. ഈ രണ്ട് കാറാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത്. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നാണ് അറിയുന്നത് മെർസിഡീസ് ബെൻസിനൊക്കെ ഇത്രപാട് എന്താ പറയുക സ്പോർട്സ് അല്ലെങ്കിൽ എക്സോട്ടിക് കൈൻഡ് ഓഫ് കാർസ് ഉണ്ടെന്നുള്ള കാര്യം തന്നെ. ഈ ഒന്നോ രണ്ടോ അറിയായിരുന്നു, അതിൽ കൂടുതലൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ അതിൽ എനിക്ക് ഖേദമൊന്നുമില്ല, എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ വിവരമില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മളിപ്പം കണ്ട കാറുകളിൽ വെച്ചിട്ട് ഈ എക്സോട്ടിക്കിലും എക്സോട്ടിക് ആണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഏട്ടൻ പറഞ്ഞത് കുറച്ച് കാര്യങ്ങൾ എന്ത് കാറ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഫെറാറി എൻസോ. ഇതൊക്കെ പേര് ഞാനിപ്പം പഠിച്ചാൽ കേട്ടോ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതുപോലെ നമ്മളെ ഈ കാണുന്ന കാലത്ത് ഈ കാണുന്ന അതായത് ഇത് ഈ പോർഷെ എൻ്റെ അതിൻ്റെ പേരെന്നാ 918 സ്പൈഡർ. പോർഷെ 918 സ്പൈഡർ ഓക്കെ വോട്ടവർ. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അപ്പുറം കിടക്കുന്ന ആ റെഡ് കളർ ഫെറാറി F40. ഫെറാറി F40 ഞാൻ കുറേ കേട്ടിട്ടുണ്ട് ആക്ച്വലി. പിന്നെ എക്സോട്ടിക്കിലും എക്സോട്ടിക് എന്ന് പറഞ്ഞ ഒന്നുകൂടെ കാർ, ആ മാസറാട്ടീൻ്റെ ഏത് കാറാണെന്നുള്ള കാര്യം നമുക്കറിയില്ലായിരുന്നു, കാരണം അതിൻ്റെ മുകളിൽ പേരൊന്നും ഇല്ലായിരുന്നു. സോ ആക്ച്വലി അത് ഞങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്തപ്പം MC12 എന്ന് പറഞ്ഞ മാസറാട്ടീൻ്റെ MC12 മോഡൽ നമ്പറാണ് കേട്ടോ. ആൻഡ് എന്താ പറയുക, അത് നോക്കിയപ്പോഴാണ് എല്ലാം കൂടെ ആകെ മൊത്തം 62 കാറ് മാത്രമേ അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. വെറും 62. അത് എന്താ പറയുക, റെയറിലും റെയറായിട്ട് കാണപ്പെടുന്ന കാറാണ്. എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ. പിന്നെ ഗൈസ്, ഞങ്ങൾ പറഞ്ഞ ആ ഒരു എന്താ പറയുക, ഒരു ഡാർക്ക് റൂമുണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലം അവിടെ പോകാൻ ഞങ്ങൾക്ക് ആക്സസ് ഇല്ല. അതുകൊണ്ട് ഈ ഉള്ളത് വെച്ച് ഞങ്ങൾ തൃപ്തിപ്പെടേണ്ടതാണ്. ഇതിൻ്റെ ഉള്ളിലേക്കൂടെ കാണാൻ പറ്റും, പക്ഷേ ക്യാമറയിൽ അത് എത്രത്തോളം കാണാൻ പറ്റും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവിടേക്ക് നല്ല കിടുക്കൻ കാറുകൾ കുറച്ച് ഉണ്ട്. എന്നാൽ ഇവിടെയാണ് ഏറ്റവും സൂപ്പറായിട്ടുള്ള ഉള്ളത്. നമ്മൾ ലുക്ക് വൈസ് നോക്കുമ്പോൾ, ഞാനെല്ലാം ലുക്ക് വൈസ് നോക്കുന്നത്, അല്ലാണ്ട് വേറെ ഇതിൻ്റെ ടെക്നിക്കാലിറ്റീസ് ഒന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഒരു ഐഡിയ ഇല്ല. ഓക്കെ, അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള പര്യടനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് ഇവിടെ സെറ്റിലായിരിക്കുകയാണ്. ഇവിടെ വരെ വന്നിട്ട് പിന്നെ കഫേന്നൊന്നും കഴിക്കാണ്ട് പോകുന്ന മോശമല്ലേ, വെറുതെ വീഡിയോ എടുത്തിട്ട് പോകുമ്പോൾ മോശമല്ലേ. അപ്പോൾ നമ്മൾ വെച്ച് നോക്കി ഫൈൻ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ഫ്രഷ്ലി സ്ക്വീസ്ഡ് ആപ്പിൾ ജ്യൂസ് ആണെന്നാണ് പറയുന്നത്. അത് കുടിച്ച് നോക്കുമ്പോൾ അങ്ങനെയുണ്ട്. ആൻഡ് ഈ പൂവൊക്കെ എവിടെയും കണ്ടുപരിചയമുണ്ടോ? എനിക്കും നല്ല കണ്ടുപരിചയമുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഏട്ടനൊന്ന് ഓർഡർ ചെയ്തെന്നുള്ള കാര്യം തന്നെ എനിക്ക് അറിഞ്ഞോട്. ഞാൻ ബാത്റൂമിലായിരുന്നു. വാട്ട് ഡു ഓർഡർ? ഫ്രാപ്പച്ചിനോ. ഓക്കെ, സോ നമ്മളങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്ത് ഇനി നമുക്ക് വേറെയും പ്ലാൻസ് ഒക്കെ ഉണ്ട്. സോ ഇനി നമ്മൾ ഇതൊക്കെ കുറിച്ച് ടാറ്റ ബൈ ബൈ ആക്കാൻ പോവാണ്.
ഗായ്സ്, കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കിഡിലൻ എന്ന് പറഞ്ഞാൽ കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും വീഡിയോ കാണുന്ന ആൾക്കാർ വീഡിയോ കണ്ട് എൻജോയ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ആക്ച്വലി എൻ്റെ എന്താ പറയുക ചാനലിൽ കുറേ കാർ എന്തൂസിയാസ്റ്റ്സ് ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. ഇനിയിപ്പം മെൽബണിലുള്ള ആൾക്കാരാണെങ്കിലും അല്ലെ ഓസ്ട്രേലിയയിലുള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഓസ്ട്രേലിയ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇത് ഡു നോട്ട് മിസ്. എന്തായാലും ഇവിടെ വന്നിട്ട് ഒരു വിസിറ്റ് നടത്തിയേ പറ്റൂ. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ, നമ്മൾ അവിടെ പോകുന്നത് നമ്മളിപ്പം അതായത് ഓപ്പൺ ടു പബ്ലിക് ആണല്ലോ. അപ്പം ഇവിടെ അടുത്തൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ സൗണ്ട്. ഓക്കെ, അപ്പം നമ്മളവിടെ പോയി നമ്മളിങ്ങനെ ഓരോ കാറ് നോക്കുന്ന സമയത്ത് ഇനി ഒരു സെയിൽസ്മാൻമാരോ അല്ലെ അവിടുത്തെ ആൾക്കാരോ ഒന്നും നമ്മളെ വന്നിട്ട് എന്താ പറയുക ചൊറിയാൻ വരുന്നില്ല. അങ്ങനെ ആരും ഒന്നും പറയുകയൊന്നുമില്ല, ആരും നമ്മളെ കെയർ ചെയ്യുക പോലും ഇല്ല. നമ്മളിപ്പം കഫേയിൽ പോയിട്ടൊന്നും കഴിക്കണമെന്നൊന്നും ഇല്ലാണ്ട് നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി വരാം. ആരും നോക്കുന്നു കെയർ ചെയ്യുന്ന ഒന്നുമില്ല, അത്ര ഫ്രീ ആണ് ഇവിടെ. സോ അതും എല്ലാം ടോട്ടലി ആഡപ്പ് ഒക്കെ. ഓക്കെ, അപ്പോൾ ഒരു കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അത് കൂടാണ്ട് തന്നെ ഇപ്പം ഇതിന് സറൗണ്ടിങ് ചുറ്റിപ്പറ്റി അവിടെയൊക്കെ മാസറാട്ടീൻ്റെ അതൊന്ന് ഷോറൂമാണോ എന്നറിയില്ല, എങ്കിൽ ബാക്ക് സൈഡ് മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ. മാസറാട്ടി, ഫെറാറി, റോൾസ് റോയ്സിൻ്റെയൊക്കെ ഒരു ചെറിയ ഇത് കാണുന്നുണ്ട്. അതുപോലെ ഡട്ടൻ്റെ തൊട്ടപ്പുറം തന്നെ മെഴ്സഡീസ് ബെൻസിൻ്റെ ഒരു ഷോറൂം ഉണ്ട്. അപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റി കുറേ കാർസിൻ്റെ ഒക്കെ ഷോറൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഏരിയ കാണുമ്പോൾ വളരെ കൂറയാണെന്ന് തോന്നും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കെട്ടിലനാണ് കേട്ടോ. സോ ഞാൻ വീണ്ടും പറയുന്നു, ആരെങ്കിലും ഇതുവരെ മെൽബണിലുള്ള തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇത് അറിയണം എന്നില്ല ആക്ച്വലി. അപ്പം എന്തായാലും ഒന്ന് വന്ന് നോക്കൂ. ഇതിപ്പം റിച്ച്മണ്ടിൽ ഞാനിപ്പോൾ പല ട്രെയിൻ സ്റ്റേഷൻ ആയൊരു ട്രെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ബേൺലി ട്രെയിൻ സ്റ്റേഷനാണിത്. ട്രെയിൻ സ്റ്റേഷൻ തൊട്ടടുത്താണ്, ട്രെയിൻ സ്റ്റേഷന് തൊട്ട് മുമ്പിലായിട്ട് തന്നെയാണിത്. അപ്പം ട്രെയിനിനും നല്ല ആക്സസിബിൾ ആണ്. റിച്ച്മണ്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ആക്ച്വലി ഇത്. സോ അത്ര തന്നെ റിച്ച്മണ്ട് എന്ന് പറഞ്ഞാൽ അറിയാത്ത ആൾക്ക് അങ്ങ് സിറ്റിക്കൊക്കെ അടുത്താണ്. നമ്മൾ അന്ന് ഡോക്ലൻസിൻ്റെ ഒക്കെ വീഡിയോ ചെയ്ത് ഡോക്ലൻസിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരുന്ന ഒരു ഏരിയ ആണ്. സോ അതൊക്കെ തന്നെ ഈ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇനിയും കുറേ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റ ബൈ ബൈ.